എല്ലാ ഭാരതീയരും അഭിമാനത്തോടെ ഓർക്കുന്ന ഭാരതത്തിന്റെ ഭരണഘടനാ ദിനം 1949 നവംബർ മാസം 26ാം തീയതി ഭാരതത്തിന്റെ ഭരണഘടന തയ്യാറാക്കി ഭരണഘടനാ ശില്പികൾ രാഷ്ട്രത്തിന് സമർപ്പിച്ചതായ ദിനം ഭരണഘടനാ ശില്പികളെ വളരെ നന്ദിയോടെ ഓർക്കുകയും ഭാരതത്തിന്റെ അഖണ്ഡതയുടെയും ദേശീയതയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും മാഗ്നാകാർട്ടയായ ഭരണഘടനയെ ഭാരതീയർ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു സ്വാതന്ത്ര്യത്തിനു മുമ്പ് 565 ചെറിയ നാട്ടുരാജ്യങ്ങളായിരുന്ന ഭാരതത്തെ ഒറ്റ ചരടിൽ കോർത്തിണക്കുന്നത് ഭാരതത്തിന്റെ ഭരണഘടനയാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് മതേതരത്വവും ജനാധിപത്യവും ഒരുപോലെ ഉദ്ഘോഷിക്കുന്നതാണ് ഭാരതത്തിന്റെ ഭരണഘടന വ്യക്തി സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും ഭരണഘടന പ്രഖ്യാപിക്കുന്നു ഈ ഭരണഘടനയിൽ വിശ്വസിച്ചുകൊണ്ട് ഈ ഭരണഘടനയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഓരോ ഭാരതീയനും ജീവിക്കുവാൻ സാധിക്കുന്നുണ്ട് നീതിയും ന്യായവും പുലരത്തക്കവണ്ണം ഭരണഘടനാ സംവിധാനം ഉണ്ടാക്കുവാൻ രാഷ്ട്രശില്പികൾക്ക് സാധിച്ചു ഭരണപരമായ കാര്യങ്ങളിൽ ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഗ്രാമതലം മുതൽ ദേശീയ തലം വരെ നീണ്ടുകിടക്കുന്ന ഭരണ സംവിധാനത്തിന്റെ അടിസ്ഥാന ശൃംഖലയാണ് ഈ ഭരണഘടന ഗ്രാമപഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ജില്ലകളും സംസ്ഥാനങ്ങളും ഒരു മഹാരാഷ്ട്രവും ഉൾക്കൊള്ളുന്ന ഈ വലിയ ഇന്ത്യ മഹാരാജ്യത്തെ ഒന്നിച്ച് കോർത്തിണക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നതും വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ സംരക്ഷിക്കുന്നതും ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതും ഈ ഭരണഘടനയിൽ അടിസ്ഥാനമാക്കിയാണ് ലോകത്തിലെ ഭരണഘടനകളിൽ രാഷ്ട്രങ്ങൾക്ക് ഭരണഘടനകളുണ്ട് ആ ഭരണഘടനകളിലൊക്കെ നോക്കുമ്പോൾ ഏറ്റവും അധികം പേജുകളുള്ള ബൃഹത്തായ ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന ഈ ഭരണഘടന പ്രത്യേകമായി ഭരണഘടനയെ അനുസ്മരിക്കുന്നതായി ഈ സന്ദർഭത്തിൽ ഭരണഘടനാ ശില്പികൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ഭാരതത്തിന്റെ മുമ്പോട്ടുള്ള ഗമനത്തിൽ ഇന്ത്യൻ ജനതയ്ക്ക് ഈ ഭരണഘടന കാത്തുസൂക്ഷിച്ചുകൊണ്ട് പോകുവാൻ എല്ലാ നന്മകളും കൈവരിക്കുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു 1934ലാണ് ഭരണഘടനയുടെ പ്രാരംഭ ഭാരതത്തിന്റെ ഭരണഘടനയുടെ പ്രാരംഭ ചർച്ചകൾ ആരംഭിക്കുന്നത് ആ സമയത്തു തന്നെ മലങ്കര സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ച് സഭാംഗങ്ങൾക്കും അഭിമാനിക്കുവാനായിട്ട് സാധിക്കും എല്ലാവർക്കും എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു ദൈവം അനുഗ്രഹിക്കട്ടെ